ഏറ്റവും വലിയ ഒരു ഭാഗ്യമാണ്. സമ്പത്ത് ഉണ്ടാകുക എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സമ്പത്ത് ഉണ്ടാകുക എന്നുള്ളത് ഒരു അനുഗ്രഹമല്ല. ആ സമ്പത്ത് അള്ളാഹിന്റെ ദീനിന് വേണ്ടി കൊടുക്കാൻ കഴിയുക എന്നുള്ളത് വലിയ അനുഗ്രഹമാണ്. അത് വലിയ അനുഗ്രഹമാണ്. മഹാനായ സയ്യിദുനാ അബൂ ദർറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു, നിങ്ങളൊരു പായസം കിട്ടിയ പായസോ ചായ എന്താണ്? സർവത്താ. എനിക്ക് വേണ്ടിയിട്ടല്ല ചോദിച്ചത്. നിങ്ങളത് കിട്ടിയപ്പോ നിങ്ങളെ ശ്രദ്ധ വിട്ടോയോ എന്ന് ചോദിച്ചതാണ്. ഇവിടെ ഉണ്ടോ? ഇങ്ങോട്ട് തന്നെ ഉണ്ടോ? ആ ചായ എന്താണ് സർവത്തോ? എനിക്ക് വേണ്ട. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാന്യരായ സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് മഹാനായ അബൂ ദർറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ഒരു ദിവസം കഅബാലയത്തിന്റെ അരികിലൂടെ അങ്ങനെ പോകുമ്പോ, കഅബാലയത്തിലേക്ക് പോവാണ്. ആ പോണ നേരത്ത് മുസ്തഫ നബി തങ്ങൾ കഅബാലയത്തിന്റെ ചുമരിൽ ഇങ്ങനെ ചാരിയിരിക്കുകയാണ്. അബൂ ദർറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നത് കാണാം. ഫലമ്മാ റആനി, അല്ലാഹുവിന്റെ റസൂൽ എന്നെ കാണേണ്ട താമസം ഉടൻ തന്നെ മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു, ഹുമുൽ അഖ്സറൂന വറബ്ബുൽ കഅബ, ഹുമുൽ അഖ്സറൂന വറബ്ബുൽ കഅബ. ഈ കഅബാലയത്തിന്റെ നാഥനെ തന്നെയാണ് സത്യം. അവർ പരാജിതരാണ് അബൂ ദർറേ. ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ് മൻഹും യാ ഹബീബല്ലാഹ്, ആരാണ് നബിയേ പരാജിതര്? അല്ലാഹുവിന്റെ റസൂൽ ഉടൻ തന്നെ പറഞ്ഞു, ഹുമുൽ അക്സറൂന അംവാലാ, സമ്പത്ത് അധികരിച്ചവരാണ് അബൂ ദർറേ, അവരൊക്കെ പരാജിതരാണ്. ഉടൻ തന്നെ അബൂ ദർറ തങ്ങൾ അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, ഉസ്മാൻ എന്നവര് വലിയ സമ്പന്നനല്ലേ? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾ സ്വഹാബത്തിന്റെ കൂട്ടത്തിലെ കോടീശ്വരനല്ലേ? അവരൊക്കെ പരാജിതരെന്നാണോ അങ്ങ് പറയുന്നത്? അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇല്ലാ മൻ ഖാല ഹകദാ വഹകദാ വഹകദാ. നാല് ഭാഗത്തും പാവങ്ങൾക്ക് വേണ്ടി സമൂഹത്തിൽ നിരാലംബരായ, അശരണരായ, ആലംബഹീനരായ ആളുകൾക്ക് അത്താണിയായി നിൽക്കുന്ന സമ്പന്നന്മാർ ആരെല്ലാം ഉണ്ടോ, അത്തരം സമ്പന്നന്മാരൊഴികെ മറ്റെല്ലാ സമ്പന്നരും പരാജിതരാണ് അബൂ ദർറേ. അവരൊക്കെ നാളെ ഖാലിഖായ റബ്ബിന്റെ കോടതിയിൽ അവര് പരാജയത്തിന്റെ കയ്പ് നീര് കുടിക്കേണ്ടവരാ. ജീവിതത്തിൽ ഒരിക്കലും തമാശക്ക് പോലും കളവ് പറയാത്ത പുന്നാര നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ബഹുമാന്യ സഹോദരങ്ങളെ, സമ്പത്ത് അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. കൊളവയിൽ എന്ന് പറയണ ഈ കാഞ്ഞങ്ങാടിന്റെ പരിസര പ്രദേശമാണ്. ഇഷ്ടം പോലെ സമ്പന്നന്മാരുള്ള സ്ഥലമാണ്. അങ്ങനെ തന്നെ അല്ലേ? ഇല്ലാന്ന് പറയരുതേ. ഇല്ലേ? ഇഷ്ടം പോലെ സമ്പന്നന്മാരുള്ള സ്ഥലമാണ്. ഈ സദസ്സിലിരിക്കുന്ന ഭൂരിഭാഗം ആളുകളും അള്ളാഹ് ഇഷ്ടം പോലെ സമ്പത്ത് തന്ന് അനുഗ്രഹിച്ച ആളുകളാണ്. വെറുതെ ഇല്ലാന്ന് പറയരുത്, അല്ലേ? എന്റെ പഠിച്ചവൻ അത് സമ്മതിക്കാൻ തന്നെ എന്തൊരു പ്രയാസം എന്നറിയോ? അത് നമ്മൾ സമ്പന്നന്മാരാന്ന് എപ്പോഴാന്ന് അറിയാം? ഒരുപാട് സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോകണം. ഈ കൊടക് ഭാഗത്തൊക്കെ ഒന്ന് പോകണം. കൊടക് ഭാഗത്തൊക്കെ പോയാൽ ചില വീടുകളൊക്കെ കാണാം, വലിയ പ്രാരാബ്ദത്തിലും വലിയ വിഷമത്തിലും. എന്നാൽ അവർക്ക് അവരുടെ ജീവിതം ഭയങ്കര സന്തോഷമാണ്. നമുക്ക് അവരെ കാണുമ്പോൾ തോന്നും, പഠിച്ചോനെ എങ്ങനെയാണ് ഇവരിവിടെ ജീവിക്കുക? സത്യം പറയണത്, എങ്ങനെ അവിടെ എന്തൊരു കഷ്ടമാണ്. കാരണം നമ്മൾ വല്ല സുഖസുന്ദരമായി ജീവിച്ചുകൊണ്ടാണ് നമുക്ക് അങ്ങനെ തോന്നുക. നമ്മുടെ സഹോദരിമാർക്കൊക്കെ വല്ല പണിയുണ്ടോ എന്ന്? ഉമ്മമാരെ എന്നോട് ദേഷ്യം പിടിക്കരുതേ, സത്യം പറഞ്ഞാൽ വല്ല പണിയുണ്ടോ? ഒരു പണിയില്ലാത്തതുകൊണ്ടല്ലേ ഭർത്താക്കന്മാര് സുന്ദരമായി ഇത്ര വലിയ എന്താ പറയാ ഒരു സാധനം ഉണ്ടല്ലോ, ഒരു വിഡ്ഢിപ്പെട്ടി, അതിനെ കൊണ്ടുവച്ചെന്തിനാ? ഉമ്മമാർക്ക് സമയം പോകുന്നില്ല. സമയം പോവാത്ത കുഴപ്പമാണ്, ടൈം പാസിന് വേണ്ടി. അല്ലാഹുവേ, എന്താ ചെയ്യാ? ആലോചിച്ച് ഒരു പണിയുമില്ല. ഇപ്പുറത്തൊരു സ്വിച്ച് ഇട്ടാൽ അവിടെ ഭക്ഷണം കഴിക്കാനുള്ളതൊക്കെ അപ്പുറത്താവും, അല്ലേ? എന്താ ഞാൻ പറയണേലും വല്ല കളവുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പൊ വന്നിട്ടുണ്ടോ പറയണം, എന്നെ തിരുത്തണം. ഇപ്പുറത്തെ സ്വിച്ച് ഇട്ടാൽ അവിടെ ഭർത്താവിൻ്റെയും കുട്ടികളൊക്കെ ഡ്രസ്സൊക്കെ അലക്കി ഒക്കെ ശരിയായി. ചുരുക്കത്തിൽ 4 ഭാഗത്തും 4 സ്വിച്ച് ഓൺ ചെയ്ത് കൊടുത്താൽ, ഒരു 4 കറങ്ങലങ്ങട്ട് കറങ്ങിയാൽ ഒരു ഉമ്മമാരുടെ പണിയൊക്കെ കഴിഞ്ഞു. പണ്ട് കാലത്തൊന്നും അങ്ങനെയല്ലല്ലോ. അതുകൊണ്ടല്ലേ പണ്ടത്തെ സഹോദരിമാർക്കൊന്നും പ്രഷറും ഇല്ല, ഷുഗറും ഇല്ല, കൊളസ്ട്രോളും ഇല്ല, ഒരു മണ്ണാങ്കട്ടയില്ല. ഇന്നിപ്പോ ഒരു 20 വയസ്സായ പെൺകുട്ടിയൊക്കെ കിടക്കും, എല്ലാവരും കാണാം ഷുഗർ, സന്ധിവേദന, ഊരവേദന, അവിടെ വേദന, ഇവിടെ വേദന.
ഹോസ്പിറ്റലിലേക്ക് തന്നെ ഇങ്ങനെ പോവന്നെ. ചുരുക്കത്തിൽ യന്ത്രവൽകൃത ലോകമാണ്, യന്ത്രവൽകൃത ലോകം. ഒരു പണിയുമില്ല. അതുകൊണ്ട് ഭർത്താക്കന്മാരൊക്കെ നല്ല ടെലിവിഷൻ വാങ്ങിക്കൊടുത്തു. സുഖസുന്ദരമായി മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ സീരിയലിന്റെ മുമ്പിൽ ചടഞ്ഞുകൂടിയിരിക്കുന്ന എത്ര സഹോദരിമാരാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ എത്ര സഹോദരിമാരുണ്ടാകും? ആണുങ്ങളോട് ചോദിച്ചു നോക്കണം, സീരിയൽ കാണാറുണ്ടോ? ഉണ്ടോ? ഒരാളെന്നോട് പറഞ്ഞാൽ സീരിയൽ കാണാറുണ്ടോ നമ്മുടെ ഉമ്മമാര്? ഇല്ല. അല്ലാഹുവേ, നമ്മുടെ ഉമ്മമാരൊക്കെ അല്ലാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. സീരിയലിന്റെ മുമ്പിൽ ചടഞ്ഞുകൂടുന്ന എത്ര സഹോദരിമാരാണ്. സീരിയലിന്റെയും സിനിമയുടെയും മുമ്പിൽ ചടഞ്ഞുകൂടുന്ന എത്രയോ സഹോദരിമാർ ഈ സമുദായത്തിന്റെ ഉമ്മമാരുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് സവിനയം ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നാളെ സ്വർഗത്തിന്റെ ആരാമങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ ഖാലിഖായ റബ്ബ് നിന്നെ അനുവദിക്കില്ല. സയ്യിദാതു നിസാഇ അഹ്ലിൽ ജന്ന, സ്വർഗീയ വനിതകളുടെ നേതാക്കന്മാരെന്ന് പുന്നാര നബി തങ്ങളെ പരിചയപ്പെടുത്തിയ സ്വർഗീയ വനിതകളെ സ്വർഗത്തിലേക്ക് കൈപിടിച്ചാനയിക്കുന്ന 4 ലീഡർമാര്. ഒന്ന് ഫാത്തിമ ബിൻത് മുഹമ്മദ്, ഖദീജ ബിൻത് ഖുവൈലിദ്, ആസിയ ബിൻത് മുസാഹിം, മറിയം ഇബ്നത ഇമ്രാൻ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എന്റെ വയത് ശ്രദ്ധിക്കുന്ന ആദരണീയരായ ഉമ്മമാരോട് സ്നേഹത്തിന്റെ ഭാഷയിൽ ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. പുന്നാര നബി തങ്ങൾ നാളെ സ്വർഗത്തിലേക്ക് കൈപിടിച്ച് ലോകത്തുള്ള ഉമ്മമാരെ മുഴുവൻ സ്വർഗത്തിലേക്ക് ആനയിക്കുന്ന 4 നേതാക്കന്മാരെ പരിചയപ്പെടുത്തുകയാ. ഒന്ന് ഫാത്തിമ ബിൻത് മുഹമ്മദ്, അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമ. ദുനിയാവിൽ ഒരുപാട് ദിവസം പട്ടിണി കിടന്ന ഫാത്തിമ. ആ ഫാത്തിമ ഉമ്മയാണ്, ആ ഫാത്തിമ ബീവിയാണ് പെങ്ങളെ ഒന്നാമത്തെ ലീഡർ, ഒന്നാമത്തെ നേതാവ്. പിന്നെയോ ഖദീജ ബിൻത് ഖുവൈലിദ്, ഖുവൈലിദിന്റെ മകളായ ഖദീജ റളിയല്ലാഹു അൻഹാ. റസൂലുള്ളാഹി തങ്ങളുടെ ആദ്യത്തെ ഭാര്യയാണ് ഫാത്തിമ ബീവിയുടെ ഉമ്മയാണ് ഖദീജ റളിയല്ലാഹു അൻഹാ. മറ്റൊന്ന് ആസിയ ബിൻത് മുസാഹിം, മുസാഹിമിന്റെ മകളായ ആസിയ. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞ ലോകം കണ്ട എക്കാലത്തെയും ഇസ്ലാമിന്റെ ബദ്ധവൈരിയായ ഫിർഔനിന്റെ കൂടെ കിടന്ന് മൂസാ നബിയെ കൊണ്ട് വിശ്വസിച്ച മഹദി ആസിയ റളിയല്ലാഹു അൻഹാ. വമറിയം ഇബ്നത ഇമ്രാൻ, ഇമ്രാന്റെ പൊന്നുമോളെ മറിയം ബീവി റളിയല്ലാഹു അൻഹാ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പേരെടുത്ത് പറഞ്ഞ ഏക വനിത മറിയം ബീവി. ഈ 4 സഹോദരിമാരുടെ കൈപിടിച്ച് സ്വർഗീയ ആരാമങ്ങളിലേക്ക് പിച്ചവെച്ച് നടക്കണമെങ്കിൽ പെങ്ങളെ, മഗ്‌രിബ് ഇശാഇനിടയിലുള്ള സമയത്ത് സീരിയലിന്റെയും സിനിമയുടെയും മുമ്പിൽ നിന്ന് മാറി നിൽക്കണേ. ഏതെങ്കിലും നടന്മാര് അഭിനയിക്കുമ്പോ ആ കള്ളക്കരച്ചില് കണ്ട് പൊട്ടിക്കരയുന്ന പെങ്ങളെ, വല്ലാഹി വല്ലാഹി വല്ലാഹ്, സ്വർഗത്തിന്റെ പടിച്ച വിട്ടാൻ പടച്ച തമ്പുരാൻ നിങ്ങൾ അനുവദിക്കില്ല. ഇത് എന്റെ വാക്കല്ല പ്രിയപ്പെട്ടവരെ, എനിക്ക് ദേഷ്യമുണ്ടായത് കൊണ്ട് പറയുകയല്ല. നമ്മളൊക്കെ മരിച്ചു പോകേണ്ടവരല്ലേ. ഖബറിൽ ചെന്നാൽ വിശാലമായൊരു ലോകം അവിടെ താമസിക്കേണ്ടവരല്ലേ. അത് കഴിഞ്ഞാ മഹ്ശറ ലോകത്തെ വിചാരണ നേരിടേണ്ടവരല്ലേ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നിങ്ങൾക്ക് അനുവദിച്ച വിശാലമായ സമയം എന്ത് ചെയ്തുവെന്ന് ചോദിക്കുമ്പോ ആ ചോദ്യത്തിന് വ്യക്തമായ മറുപടി കൊടുക്കാ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ നിങ്ങൾക്ക് സാധിക്കുമോ? അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സമ്പത്തിനെ കുറിച്ച് ചോദിക്കും. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, സമ്പത്ത് അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിക്കണം. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മുടെ പരിപാടിയുടെ സംഘാടകർക്ക് ഒരു ഉദ്ദേശം കൂടിയുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും അല്ലേ? അവർക്കൊക്കെ അറിയില്ലേ? അറിയോ? അല്ലേ? സംഘാടകർക്ക് വലിയ ഉദ്ദേശമുണ്ട്. ബഹുമാന്യരായ നാട്ടുകാരായ നിങ്ങൾ അത് സാധിപ്പിച്ചു കൊടുക്കണം. ഇന്നലകളിൽ ഒരുപാട് സഹോദരിമാര് സ്വർണവും പണവും ഒക്കെ ആയിട്ട് നൽകിയിട്ടുണ്ട്. അവർക്കൊക്കെ അല്ലാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു സ്ഥായിയായ ഒരു വരുമാനം ജമാഅത്തിന് വേണ്ടി അവർ ഉദ്ദേശിക്കുന്നുണ്ട്. പള്ളിക്ക് വേണ്ടിയാണ്, നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആരെല്ലാം അതിനു വേണ്ടി പ്രവർത്തിക്കുന്നവോ കഷ്ടപ്പെടുന്നവോ അവർക്കൊക്കെ അർഹമായ പ്രതിഫലം പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുകൊണ്ട് നല്ല ഒരു സംഭാവന എല്ലാവരും ഈ കാര്യത്തിൽ ചെയ്യണമെന്ന് ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. നല്ലൊരു സംഭാവന. ആകെ 3 കൂട്ടുകാരാണ് മനുഷ്യന്മാർക്ക് ഉണ്ടാകുക. മനുഷ്യന്റെ 3 കൂട്ടുകാരാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഒന്നാമത്തെ കൂട്ടുകാരൻ മരണം വരെ മനുഷ്യന്റെ കൂടെ ഉണ്ടാകും, മരണം വരെ കൂടെ ഉണ്ടാകും. രണ്ടാമത്തെ കൂട്ടുകാരൻ ഖബർ വരെ അവന്റെ കൂടെ ഉണ്ടാകും. മൂന്നാമത്തെ കൂട്ടുകാരൻ അവന് നാളെ മഹ്ശറ വരെ, അവിടെ നിന്ന് അങ്ങോട്ടും അവന് സ്വർഗത്തിലെത്തിക്കുന്നത് വരെ അവന്റെ കൂടെ ഉണ്ടാകുമെന്ന ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്യുകയാണ്. ഒന്നാമത്തെ കൂട്ടുകാരൻ മരണം വരെ. ആരാണ് ആ കൂട്ടുകാരൻ അറിയോ? ആരാ? ഞാനൊരു ശാസ്ത്രീയ ചോദിച്ചപ്പോൾ ഒരു കുഞ്ഞു പറഞ്ഞു അത് ശൈത്താനാണ്. മരണം വരെ ഉണ്ടാകുന്ന കൂട്ടുകാരൻ ശൈത്താനാണ്. മരണം വരെ ഉണ്ടാകുന്ന കൂട്ടുകാരൻ ആരാ? അവന്റെ സമ്പാദ്യമാണ്, അവന്റെ സമ്പത്താണ്. അവൻ ചോരനീരാക്കി അധ്വാനിച്ചുണ്ടാക്കുന്ന, അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന അവന്റെ സമ്പാദ്യോ, ആ സമ്പാദ്യം മരണം വരെ അവന്റെ കൂടെ ഉണ്ടാകുന്നതാണ്. അവൻ മരിച്ചു കഴിഞ്ഞാ പിന്നെ ഒരു നിമിഷം പോലും ആ സമ്പത്ത് അവന്റെ കൂടെ ഉണ്ടാകില്ല. അത് പോകേണ്ടവർക്ക് പോയി കഴിഞ്ഞിരിക്കുകയാ, അതവന്റെ അനന്തരഗാമികൾ കൊണ്ടുപോവുകയാ. وعمل للمظلومين فعمل بيقظتي. മരണം വരെ അവന്റെ കൂടെ ഉണ്ടാകും അവന്റെ സമ്പാദ്യം, അവന്റെ സമ്പാദ്യം. അത് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ തീർന്നു, പിന്നെ കഴിഞ്ഞു. അതൊക്കെ പോകേണ്ട ആളുകൾക്ക് പോയി, പിന്നെ ബാക്കിയുള്ളവരൊക്കെ കൊണ്ടുപോകും. ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ, നമ്മൾ ഉണ്ടാക്കിയ സമ്പാദ്യം, ഫ്ലാറ്റുകൾ, നമ്മുടെ ഉണ്ടാക്കിയ തോട്ടങ്ങൾ, നമ്മൾ വാങ്ങിക്കൂട്ടിയ സ്ഥലങ്ങൾ, ഇതെല്ലാം മരണം വരെ നമ്മുടെ കൂടെ ഉണ്ടാവും. ഖബർ വരെ നമ്മുടെ കൂടെ ഉണ്ടാകുന്നതാരാണ്? അത് നമ്മുടെ കൂട്ടുകുടുംബാദികളാണ്. 6 കാലുള്ള മയ്യത്ത് കട്ടിൽ നമ്മളെ കൊണ്ടുപോയി പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി നമ്മെ പള്ളിക്കാട്ടിലെ 6 മണ്ണിലേക്ക് താഴ്ത്തുന്നത് വരെ നമ്മുടെ കൂടെ ഉണ്ടാകുന്ന ചങ്ങാതി ആരാ? അത് നമ്മുടെ കൂട്ടുകുടുംബാദികളാണ്. അത് കഴിഞ്ഞ പ്രിയപ്പെട്ടവരെ, നാളെ മഹ്ശറ ലോകം വരെ നമ്മെ അനുഗമിക്കുന്ന കൂട്ടുകാരൻ ആരാ? അത് നമ്മുടെ അമലാ. ആ കൂട്ടുകാരനെ വർദ്ധിപ്പിക്കണേ. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ കൂട്ടുകാരനെ നമ്മൾ വർദ്ധിപ്പിക്കണം. അത് നമ്മുടെ അമലാണ്, അത് നമ്മുടെ അമലാണ്. അള്ളാഹിന്റെ ദീനിന് വേണ്ടി കൊടുത്തതും അള്ളാഹുവിന് വേണ്ടി നമ്മൾ ചെയ്ത അമലുകൾ, ഇതെല്ലാം നാളെ മഹ്ശറ ലോകം വരെ നമ്മെ അനുഗമിക്കുന്ന കൂട്ടുകാരനാണ്. അതിനെ വർദ്ധിപ്പിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സാന്ദർഭികമായി എന്റെ ഉമ്മമാരോട് പറയുകയാണ്, സാന്ദർഭികമായി എന്റെ പെങ്ങന്മാരോട് സൂചിപ്പിക്കുകയാ. പ്രിയപ്പെട്ട പെങ്ങളെ, മഗ്രിബ് ഇശാഇനിടയിലുള്ള വിശാലമായ സമയത്ത് സീരിയൽ നടിയുടെ അഭിനയം കണ്ട് പൊട്ടിക്കരയല്ല പെങ്ങളെ. സിനിമാ നടിയുടെ വേഷവിധാനങ്ങള് അത് കണ്ട് മാതൃകയാക്കാൻ ശ്രമിച്ചു പോകല്ലേ പെങ്ങളെ. ഒരു മനുഷ്യൻ ആരെയാണോ ദുനിയാവിൽ ഇഷ്ടപ്പെടുന്നത് അവരോടുകൂടെയാണ് നാളെ പരലോകത്തുണ്ടാവുകയെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ പരിശുദ്ധ പ്രവാചകർ പഠിപ്പിച്ചു പോയതാണ്. പെങ്ങളെ, സീരിയൽ നടിമാര്, സിനിമാ നടിമാരാണ് നിന്റെ ഹൃദയങ്ങളെ കവർന്നെടുത്തതെങ്കിൽ ആ നടിമാരോടൊപ്പം നാളെ നരകാഗ്നിയിലേക്ക് കടന്നു പോകേണ്ടി വരും പെങ്ങളെ. അള്ളാഹു കാത്ത് രക്ഷപ്പെടുത്തട്ടെ.
അതുകൊണ്ട് മഗ്രിബ് ഇശാഇനിടയിലുള്ള വിശാലമായ സമയത്ത് പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യണേ പെങ്ങളെ. വളരെ സുന്ദരമായ മാല മൗലിദകളൊന്നും എടുത്ത് പാരായണം ചെയ്യണേ പെങ്ങളെ. അതൊക്കെ ശിർക്കിന്റെ കോട്ടക്കൊത്തളങ്ങളാണെന്ന് നാഴികക്ക് 400 വട്ടം ആരൊക്കെ കവല പ്രസംഗം നടത്തിയാലും ഇല്ല പ്രിയപ്പെട്ടവരെ, ഇല്ല. മഹാരഥന്മാരായ പൂർവഗാമികളായ മുസ്ലിം ഉമ്മത്ത് നമ്മുടെ പ്രപിതാക്കന്മാർ പരിചയപ്പെടുത്തി തന്ന ഉദാത്തമായ മേഖലയാണത്. സുന്നത്ത് ജമാഅത്തിന്റെ പാരമ്പര്യത്തിന്റെ പൈതൃകമാണത്. അല്ലാ തിരുപേരോ തുതിയോ സലവാത്തോ അതിനാൽ തുടങ്ങുക അനരുൾ ചെയ്ത വേദാംബർ ആലം ഉടയവ നേകൽ അരുളാലെ ആയേ മുഹമ്മദ അവർ കീളാണോവരെല്ലാ കീളായിലോ ഭംഗിളായോവരെല്ലാ ദിശയിലോ കേളി മികച്ചോവർ. വളരെ സുന്ദരമായി നമ്മുടെ പ്രപിതാക്കന്മാര്, നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിലെ ഉമ്മമാര് പാടിപ്പോന്നിരുന്ന കോഴിക്കോട്ടെ ഖാദി മുഹമ്മദ് എന്ന് പറയുന്ന യുഗപ്രഭാവനായ പണ്ഡിതൻ രചന നടത്തിയ മുഹീദ്ദീൻ മാലയും നഫീസത്ത് മാലയുമല്ല എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് പുറങ്കാല കൊണ്ട് കാലത്തിന്റെ ചവറ്റോട്ടയിലേക്ക് വലിച്ചെറിഞ്ഞില്ലേ? നിലനിർത്തണം പെങ്ങളെ, കൊണ്ടുവരണം പെങ്ങളെ. വീടിന്റെ അകത്തളങ്ങളിൽ ഇനി ഉയർന്ന് കേൾക്കേണ്ടത് പഴയ കാലങ്ങളിൽ പഴമയുടെ ലാളിത്യമായി നമ്മുടെ ഗ്രഹാന്തരാളങ്ങളിൽ നിന്ന് കേട്ടിരുന്ന സുന്ദരമായ ഗീതങ്ങളാ. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പാരമ്പര്യത്തിലേക്ക് തിരിച്ചു പോകണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അല്ലാഹു നൽകിയ സമയവും സന്ദർഭവും ആയുസ്സെല്ലാം അള്ളാന്റെ ദീനിന് വേണ്ടി ചെലവഴിക്കുന്നു എന്നതാണ് പടച്ച തമ്പുരാൻ ഈ ദുനിയാവിൽ നോക്കുന്നത്. അതാണ്. വളരെ തുച്ഛമായ ആയുസ്സേ ഉള്ളൂ, വളരെ തുച്ഛമായ ആയുസ്. 1950 കൊല്ലമാണ് മഹാനായ സയ്യിദുനാ നൂഹ്, ഉറക്കെ പറയ് സയ്യിദുനാ നൂഹ്, 950 കൊല്ലമാണ് വഅ്ള് പറഞ്ഞത്. 950 കൊല്ലം. ആലോചിച്ചോ, ഒരു സമുദായത്തെ നന്മയിലേക്ക് ക്ഷണിച്ചത് 950 കൊല്ലം. അപ്പൊ ഒരുപാട് കാലം ലോകത്ത് മുൻഗാമികൾ ജീവിച്ചിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അഅ്മാറു ഉമ്മത്തി മാ ബൈന 60 വ 70. എന്റെ സമുദായത്തിന്റെ വയസ്സ് 60-ന്റെയും 70-ന്റെയും ഇടയിലാണ്. വളരെ കുറച്ച് ആയുസ്സേ ഉള്ളൂ, വളരെ കുറച്ച്. അദാനുൽ മർഇ ഹീന തിഫ്ലു യഅതി وتأخير صلاتي للممات دليل أن محياه يسير كما بين الأذان إلى الصلاة. കാവ്യലോകത്തെ കുലപതികൾ പഠിപ്പിച്ചതുപോലെ ഒരു ബാങ്കിന്റെയും നമസ്കാരത്തിന്റെയും ഇടയിലുള്ള സമയമാണ് പ്രിയപ്പെട്ടവരെ ഓരോ മനുഷ്യനും പടച്ച തമ്പുരാന്റെ ഭൂമിക്ക് മുകളിൽ ജീവിക്കുന്നത്. ഒരു ബാങ്കിന്റെയും നമസ്കാരത്തിന്റെയും ഇടയിലുള്ള സമയോ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഭൂലോകത്തേക്ക് പിറന്നു വീഴുമ്പോ ഓരോ കുഞ്ഞിന്റെയും വലത് ചെവിയിലെ ബാങ്കും ഇടത് ചെവിയിൽ ഇഖാമത്തും കൊടുക്കണമെന്ന് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇഖാമത്തും കൊടുക്കാറുണ്ടോ? ഇല്ലേ? അതൊക്കെ ഇപ്പൊ ഔട്ട് ഓഫ് ഫാഷൻ അല്ലേ? ഹോസ്പിറ്റലിൽ ഇപ്പൊ ബാങ്ക് കൊടുക്കുന്നില്ല, വേറെ പണിയൊന്നുമില്ലേ? എല്ലാവരും നോക്കുന്നുണ്ടാവും എന്തൊരു നാണക്കേടാന്ന്. ബാങ്കും ഇക്കാമത്തൊക്കെ മാറ്റിവെക്കുന്ന ആൾക്കാരും ഉണ്ട്. അള്ളാഹു കാത്ത് രക്ഷപ്പെടുത്തട്ടെ. എങ്ങനെയാ ഈ മക്കളൊക്കെ നന്നാവുക? എന്നിട്ട് കുറെ കാലം കഴിഞ്ഞ് മക്കള് തോന്നിവാസികളും ഉമ്മമാര് പറഞ്ഞതനുസരിക്കാത്തപ്പോൾ കൊണ്ടുവരും വഴതിന്റെ പരിപാടിയിലേക്ക്. മക്കൾ നന്നാകാൻ ഒരു ഉമ്മ 50 രൂപ, മക്കൾ നന്നാകാൻ ഒരു സഹോദരി 500 രൂപ, മക്കൾ നന്നാകാൻ ഒരു സഹോദരി 5000 രൂപ. 50 രൂപയല്ല, 500 അല്ല, 5000 അല്ല, 50,000 അല്ല, 5 ലക്ഷം കൊടുത്താലും ഇല്ല പ്രിയപ്പെട്ട പെങ്ങളെ, ഇല്ല സഹോദരങ്ങളെ, മാതാപിതാക്കള് നന്നാകാതെ മക്കള് നന്നാകില്ല. ഖാലല്ലാഹു അസ്സ വജൽ. എത്ര ലക്ഷം കൊടുത്താലും മക്കള് നന്നാകണമെങ്കിൽ മാതാപിതാക്കൾ നന്നാകണം. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് മക്കൾ നന്നാകാൻ ഒരുപാട് വഴികളുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ടതാണ് ഒന്ന്, ആദ്യമായി ആ കുട്ടി കേൾക്കേണ്ടത് അല്ലാഹു എന്നുള്ള ശബ്ദമാണ്. വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇഖാമത്തും.
അങ്ങനെ കൊടുക്കുന്ന പ്രിയപ്പെട്ട പൊന്നുമോൻ അല്ലെങ്കിൽ പൊന്നുമോള് ഭൂലോകത്തേക്ക് പിറന്നു വീണാൽ കുറച്ചു കാലം ദുനിയാവിൽ ജീവിച്ച് പിന്നെ ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോ ആ പൊന്നുമോനെ ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോ ആളുകൾ കൊണ്ടുപോയി പള്ളിക്കാട്ടിലേക്ക് 6 അടി മണ്ണിലേക്ക് താഴ്ത്താനൊരുങ്ങുമ്പോ എന്താ ആ കൊണ്ടുപോയ മയ്യത്ത് കൊണ്ടുപോയ ആളുകൾ ചെയ്യുന്നത് എന്താണ്? ആ മയ്യത്തിനെ ഖബറിലേക്ക് ഇറക്കുന്നതിന് മുമ്പ് പള്ളിയിൽ ഉസ്താദിന്റെ മുമ്പിൽ കൊണ്ടുവെക്കുമ്പോ അവിടെ ബാങ്ക് വിളിക്കുന്നില്ല, അവിടെ ഇഖാമത്തില്ല. ഒരു മയ്യത്തിനെ അങ്ങോട്ട് കൊണ്ടുവച്ചാൽ ബാങ്ക് വിളിക്കുന്ന കേട്ടിട്ടുണ്ടാ? ബാങ്കുമില്ല, ഇഖാമത്തുമില്ല. അത് കൊടുക്കപ്പെട്ട് കഴിഞ്ഞു. ഒരു മനുഷ്യന് ഭൂമി ലോകത്തേക്ക് പിറന്നു വീഴുമ്പോൾ തന്നെ ബാങ്കും കൊടുത്തു, ഇഖാമത്തും കൊടുത്തു. ആ ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ശേഷമുള്ള നമസ്കാരം നടക്കുന്നത് അവൻ ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോഴാ. ബഹുമാനപ്പെട്ട പണ്ഡിതന്മാര് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുന്നത് കാണാ, ഒരു മനുഷ്യന്റെ ആയുസ് ബാങ്കിന്റെയും നമസ്കാരത്തിന്റെയും ഇടയിലാണെന്ന് എന്നതിനൊരു തെളിവ് പോലെയാണത്. വളരെ ചുരുങ്ങിയ ആയുസ്സാണ് ഈ ദുനിയാവിലുള്ളത്. ആ ചുരുങ്ങിയ ആയുസ് അള്ളാന്റെ ദീനിന് വേണ്ടി പരമാവധി ഉപയോഗപ്പെടുത്താ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും ഖാലിഖായ റബ്ബ് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. സമയം വളരെ പ്രധാനപ്പെട്ട അനുഗ്രഹമാണ്. അള്ളാഹു ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹം ആയുസ്, സമയം എന്നൊക്കെ പറയുന്നത്. ആ സമയത്തെ പ്രിയപ്പെട്ടവരെ വെറുതെ കളയാൻ പാടില്ല. എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് ഞാൻ പറയാം, സാന്ദർഭികമായി ഈ വിഷയം പറയുമ്പോൾ പറയാതിരിക്കാൻ വയ്യാത്തതുകൊണ്ട് പറയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വാട്സപ്പ്, ഫേസ്ബുക്ക് വലിയൊരു മുസീബത്താണ്. ഒരു നിലക്ക് അനുഗ്രഹമാണ്. അനുഗ്രഹമല്ലെന്ന് പറഞ്ഞുകൂടാ. അതിനൊക്കെ നന്മയുടെ വഴിയിൽ ചെലവഴിക്കാൻ എത്രയോ സന്ദർഭങ്ങളുണ്ട്. നമ്മുടെ സഹോദരങ്ങൾക്ക് ഹദീസുകൾ സെൻഡ് ചെയ്ത് കൊടുക്കുക, നമ്മുടെ കൂട്ടുകാർക്ക് നല്ല നല്ല കാര്യങ്ങൾ സെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും ചെറുപ്പക്കാർക്ക്. പക്ഷേ പല സംവിധാനങ്ങളെയും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ദുരുപയോഗപ്പെടുത്തുന്നത് പോലെ ഈ സംവിധാനത്തെയും ദുരുപയോഗപ്പെടുത്തുന്നു എന്നതാണ് പരമാർത്ഥം. വേണ്ടാത്തരങ്ങൾക്ക് ചെലവഴിക്കുക, തോന്നിവാസം പ്രചരിപ്പിക്കാൻ, സമൂഹത്തിൽ അസംബന്ധങ്ങൾ പ്രചരിപ്പിക്കാൻ ചെലവഴിക്കുക. അള്ളാഹു കാത്ത് രക്ഷപ്പെടുത്തുമാറാകട്ടെ. നിമിഷാർദ്ധം കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ കളവുകൾ പ്രചരിപ്പിക്കപ്പെടുന്നത്. ലോകം മുഴുവൻ കളവുകൾ പ്രചരിപ്പിക്കപ്പെടുന്നത് നിമിഷ നേരം കൊണ്ടാണ്. എത്ര കളവുകൾ! മരിക്കാത്ത ആളുകളെ മരിച്ചോന്നും പറഞ്ഞിട്ട് വാർത്ത കൊടുക്കുക. എത്ര സഹോദരങ്ങൾ അങ്ങനെ ഇന്നും മരിക്കാത്ത ആളുകളെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ മരിപ്പിച്ചിട്ടില്ലേ നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ തന്നെ. അപ്പൊ ഈ വാട്സപ്പ്, ഫേസ്ബുക്ക് ഒന്നും അരുതായ്മകൾക്ക് വേണ്ടി ചെലവഴിക്കരുതേ. നാളെ പടച്ചോന്റെ മുമ്പിൽ കയ്യും കെട്ടി മറുപടി പറയേണ്ടി വരും. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സമയം. ഓരോ പ്രഭാതവും മനുഷ്യനോട് വിളിച്ചു പറയും. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാണ്. ഓരോ പ്രഭാതവും ഇപ്പൊ 2014 മെയ് 14 ഇന്ന് 2014 മെയ് 14 ഇന്ന് രാവിലെ, ഇന്ന് പ്രഭാതം നമ്മളോടൊക്കെ വിളിച്ചു പറഞ്ഞതാണ്. എന്റെ പ്രഭാതം എന്നോട് വിളിച്ചു പറഞ്ഞതാ. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രഭാതം ഓരോരുത്തരോടും വിളിച്ചു പറയുന്നതാണ്. അന ഖൽഖുൻ ജദീദ്, ഞാനൊരു പുതിയ സൃഷ്ടിയാണെടാ. വഅന അലാ അമലിക ഷഹീദ്, ഞാൻ നിന്റെ അമലുകളുടെ മേൽ സാക്ഷിയാ, നിന്റെ അമലുകളുടെ മേൽ ഞാൻ സാക്ഷിയാ. അതുകൊണ്ട് ഫഗ്തനിം മിന്നീ, നീ എന്നെ പരമാവധി ഉപയോഗപ്പെടുത്തിക്കോ, പരമാവധി നന്മ ചെയ്തോ എന്ന് ഓരോ പ്രഭാതവും മനുഷ്യനോട് വിളിച്ചു പറയുമെന്ന് നുബുവത്തിന്റെ നാവ് കൊണ്ട് മുഹമ്മദ് മുസ്തഫ. टहरो टहरो जरा या मोहम्मद, हमने जी पर को देखा नहीं है. टहरो टहरो जरा या मोहम्मद, हमने जी पर को देखा नहीं है. मोहम्मद अशरफुल अराबी वल अजमी, मोहम्मद खैर मई यमशी अला कदमी. मुहम्मद मुस्तफा സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഓരോ പ്രഭാതവും, നാളത്തെ പ്രഭാതം നമ്മളോട് വിളിച്ചു പറയും. 2014 മെയ് മാസം 15 പ്രഭാതം അഷ്റഫ് റഹ്മാനി എന്ന സാധുവായുള്ളവനോട് പറയും,
കേൾക്കുന്ന നിങ്ങളോട് ഓരോരുത്തരോട് പറയും, നാളത്തെ പ്രഭാതം നമ്മളതറിയുന്നില്ല, പക്ഷേ പ്രഭാതം പറയും. പ്രഭാതം പറയുക തന്നെ ചെയ്യും, എടാ ഞാൻ പുതിയ സൃഷ്ടിയാണ്, ഞാൻ ഇന്നലെയല്ല, ഞാൻ മിനിഞ്ഞാന്നല്ല, ഞാൻ ഇന്ന് നിന്നിലേക്ക് വരുന്ന ദിവസമാ, അതുകൊണ്ട് നീ ഉപയോഗപ്പെടുത്തിക്കോ. അള്ളാന്റെ റസൂലാണ് പറഞ്ഞത്, അള്ളാന്റെ റസൂലാണ്. ഈ പിരിവ് എന്നൊക്കെ പറയുന്നത് അള്ളാന്റെ ദീനിനെ സഹായിക്കാനുള്ള ഒരു മാർഗമാണത്. 14 മുമ്പ് പുന്നാര നബി തങ്ങളോട് കുറച്ച് പെണ്ണുങ്ങൾ വന്നിട്ട് പറഞ്ഞു, എന്നാ യാ റസൂലല്ലാ, ഞങ്ങൾക്ക് ക്ലാസ്സും ഇല്ല, ഞങ്ങൾക്ക് പെണ്ണുങ്ങൾ പൊതുവെ പരാതിക്കാരാണല്ലോ, എപ്പോഴും പരാതി തന്നെ, പരാതിയുടെ ബാണ്ടക്കെട്ടുകൾ ഉണ്ടാവും അവർക്ക്. അപ്പോ അമ്മമാർക്ക് എന്നോട് ദേഷ്യം വരുന്നുണ്ടാവും, കുഴപ്പമില്ല, സംഗതി ഉള്ളത് പറഞ്ഞതാണ്. ഏതായാലും പരാതി പറഞ്ഞു അള്ളാന്റെ റസൂലിനോട്, ഞങ്ങൾക്ക് ക്ലാസ്സും ഇല്ല, വഴലും ഇല്ല, ഞങ്ങൾക്ക് വലിയ കഷ്ടപ്പാടാ, എപ്പോൾ നോക്കിയാലും ആണുങ്ങൾക്ക് ഇഷ്ടം പോലെ വഴലും ഉണ്ട്, ക്ലാസ്സും ഉണ്ട്. അള്ളാന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾക്ക് എന്താ വേണ്ടത്, ക്ലാസ് അല്ലേ, നിങ്ങൾക്കൊരു ക്ലാസ് തരാം. അങ്ങനെ ആഴ്ചയിൽ ഒരു ക്ലാസ്. ആർക്കാണ്? ഉമ്മമാർക്ക്. ആരാണ് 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 ക്ലാസ് എടുത്തു കൊടുക്കുന്നത്? ലോകത്തിന്റെ നേതാവ്, ലോകത്തിന്റെ ആകമാനം, കാരുണ്യത്തിന്റെ നിറദീപമായി കടന്നു വന്ന പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആഴ്ചയിൽ ഒരു ക്ലാസ്. വനിതാ ക്ലാസിന്റെ ഉദ്ഘാടന സംഗമത്തിൽ പുന്നാര നബി തങ്ങള് സഹോദരിമാരോട് പറഞ്ഞു, ഫവഅലഹുന്ന വഅമറഹുന്ന ബിസ്സദഖ. പുന്നാര നബി തങ്ങള് സ്ത്രീ ക്ലാസിന്റെ, വനിതാ ക്ലാസിന്റെ ഉദ്ഘാടന സംഗമത്തില് അന്നത്തെ ഉമ്മമാരോട് വഅള് പറഞ്ഞത്, നിങ്ങൾ അല്ലാഹുവിന്റെ ദീനിനെ സദഖ ചെയ്യണേ ഉമ്മമാരെ, നിങ്ങൾ അല്ലാഹുവിന്റെ ദീനിനെ സഹായിക്കണേ സഹോദരിമാരെ. പുന്നാര നബി തങ്ങളുടെ വഅള് കേട്ടുകൊണ്ട്, അല്ലാഹുവിന്റെ റസൂലിന്റെ വഅള് കേട്ടുകൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പുന്നാര നബി തങ്ങൾ പറഞ്ഞു, ബിലാലെ, ഒരു തോർത്തുമുണ്ടെടുത്ത് പെണ്ണുങ്ങളെ ഭാഗത്തേക്ക് പോ, ഒരു തോർത്തുമുണ്ടും കൊണ്ടുപോ, അവർക്ക് അവരുടെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ ആ തോർത്തുമുണ്ടിൽ അവർ നിക്ഷേപിക്കട്ടെ മുഹമ്മദ് മുസ്തഫ. അന്ന് തോർത്തുമുണ്ട് പോയപ്പോൾ റസൂലുള്ളാഹി തങ്ങളുടെ വഅള് കേട്ടുകൊണ്ട് അന്നത്തെ ഉമ്മമാരൊക്കെ, ഹദീസിൽ കാണാം, ഇമാം ബുഖാരി തങ്ങൾ രേഖപ്പെടുത്തുകയാണ്, അവരുടെ കാതിൽ കമ്മലൂരി ആ തോർത്തുമുണ്ടിൽ നിക്ഷേപിച്ചവരുണ്ട്. സ്വർണവളകൾ, പാദസരങ്ങൾ ഊരി ആ തോർത്തുമുണ്ടിൽ നിക്ഷേപിച്ച സഹോദരിമാര്, സ്വഹാബി വനിതകൾ ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുമ്പോ, കുളവേൽ എന്ന് പറയുന്ന അനുഗ്രഹീതമായ ഈ പ്രദേശത്ത് തലപൊക്കി നിൽക്കുന്ന പള്ളിയുടെ തിരുമുറ്റത്ത് വഅള് കേൾക്കാൻ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട ഉമ്മമാരെ, അല്ലാഹു നിങ്ങൾക്ക് തന്ന വിശാലമായ അനുഗ്രഹങ്ങളിൽ ചെറിയൊരു ഭാഗം അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി കൊടുക്കണേ ഉമ്മ. നമ്മുടെ പരിസരങ്ങളിൽ ബ്ലഡ് ക്യാൻസർ വന്ന് വിഷമിക്കുന്ന എത്ര സഹോദരിമാരാണുള്ളത്? നമ്മുടെ ചുറ്റുപാടിൽ പ്രിയപ്പെട്ടവരെ ബ്രെയിൻ ട്യൂമർ വന്ന് വിഷമിക്കുന്ന, പ്രയാസപ്പെടുന്ന എത്ര സഹോദരങ്ങളാണുള്ളത്? ഏതെല്ലാം രോഗങ്ങൾ പിടിപെട്ട് വല്ലാതെ കരയുന്ന, പ്രയാസപ്പെടുന്ന എത്ര ആളുകളാണുള്ളത്? നമുക്കങ്ങനെ ഒരു രോഗം വരാതിരിക്കാൻ, നമുക്കങ്ങനെ ബ്ലഡ് ക്യാൻസർ വരാതിരിക്കാൻ, പ്രിയപ്പെട്ടവരെ, വലിയ വലിയ മാരകമായ രോഗങ്ങളെ തൊട്ട് പടച്ച തമ്പുരാന്റെ സംരക്ഷണം ലഭിക്കാൻ അല്ലാഹു തന്ന വലിയൊരു സമ്പത്തിൽ നിന്ന് ചെറിയൊരു വിഹിതം അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി ഉമ്മമാര് കൊടുക്കണേ. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. കൊടുക്കണം പ്രിയപ്പെട്ടവരെ, അല്ലാഹുവിന്റെ ദീനിന് വേണ്ടിയാണ്. ഒരു നഷ്ടവും സംഭവിക്കില്ലെന്ന് മാത്രമല്ല, പുന്നാര നബി തങ്ങൾ പറഞ്ഞു, ഓരോ പ്രഭാതത്തിലും 2 മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരും. ഒരു മലക്ക് ദുആർക്കും, അല്ലാഹുമ്മഅതി മുൻഫികൻ ഖലഫ, പടച്ചോനെ നിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവർക്ക് ഇനിയും ഇനിയും കൊടുക്കണേ തമ്പുരാനെ, കൊടുക്കണം എന്ന് പറയും. മറ്റേ മലക്ക് പറയും, അല്ലാഹുമ്മഅതി മുംസികൻ തലഫ, പടച്ചോനെ നയാ പൈസ അല്ലാഹുവേ നിന്റെ ദീനിന് വേണ്ടി കൊടുക്കാത്തവന്റെ സമ്പത്തിനെ നീ നശിപ്പിക്കണേ റബ്ബേ. അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ, കോടികൾ കയ്യിൽ വെച്ചുകൊണ്ട് നയാ പൈസ ദീനിന് കൊടുക്കാത്ത സമ്പന്നന്മാരുടെ സമ്പത്തൊക്കെ അവസാന കാലത്ത് ഇവൻ ഹോസ്പിറ്റലിലൊക്കെ പോയി ചെലവഴിക്കുന്നില്ല. കുറെ ആളുകൾ ഹതഭാഗ്യരായ, നിർഭാഗ്യവാന്മാരായ കുറെ ആളുകൾ, അവർക്ക് അല്ലാഹു വലിയ വലിയ രോഗങ്ങൾ കൊടുത്ത് പരീക്ഷിക്കും. അവർ ഈ കെട്ടിവെച്ച സമ്പത്തൊക്കെ അവരുടെ ഈ പലജാതി രോഗങ്ങൾക്ക്, ഹോസ്പിറ്റലിലേക്കൊക്കെ ചെലവഴിച്ച് അങ്ങനെ അവസാനിക്കും. അത് അല്ലാഹു നശിപ്പിക്കുന്നതാണ്. അല്ലാഹു കാത്ത് രക്ഷപ്പെടുത്തട്ടെ. അതുകൊണ്ട് സമ്പത്തും ആരോഗ്യവും സമയമൊക്കെ അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി ചെലവഴിക്കുക. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, രണ്ടാമത്തെ ലോകം ആലമുൽ ബർസഖാണ്. ബർസഖിയായ ലോകം എന്ന് പറയുന്നത് ഖബർ ജീവിതമാണ്. മരണത്തോടുകൂടെയാണ് ബർസഖിയായ ലോകം ആരംഭിക്കുന്നത്. മൗത്ത് കോ സംജേ ഹേ ഗാഫിൽ ഇഖ്തിതാമേ ജിന്ദഗി
ഹേ ഷാമേ ജിന്ദഗി സുബഹ ദവാമേ ജിന്ദഗി. അശ്രദ്ധവാൻ മരണത്തെപ്പറ്റി വിചാരിക്കുന്നത് മരണം ജീവിതത്തിന്റെ അവസാനമാണെന്ന്. പക്ഷേ മരണമെന്ന് പറയുന്നത് അത് താൽക്കാലികമായ ഈ ദുനിയാവിക ജീവിതത്തിന്റെ അവസാനമാണെങ്കിലും പരലോക ജീവിതത്തിന്റെ പ്രാരംഭമാണ് മരണമെന്ന് മുസ്ലിം ലോകത്തിന്റെ ദാർശനിക കവി അല്ലാമ മുഹമ്മദ് ഇഖ്ബാൽ പാടുകയാണ്. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥ ജീവിതത്തിന്റെ ആരംഭമാണ് മരണം, തുടക്കമാണ് മരണം. ആദ്യത്തെ വീടേതാണ്? മരണശേഷം മനുഷ്യൻ ആദ്യം അഭിമുഖീകരിക്കുന്ന വീടേതാണ്? അത് ഖബറാണ്. അനന്തമജ്ഞാതം അവർണ്ണനീയമാണ് ഖബറിലേക്ക് മനുഷ്യനെ കൊണ്ടുവെക്കുമ്പോ ആ ഖബർ മനുഷ്യനോട് വിളിച്ചു പറയും, എന്താ? അനബൈത്തുറാബ് അനബൈത്തുദ്ദൂദ് അനബൈത്തുൽ വഹ്ശ അനബൈത്തുൽ വഹദ. എടാ, ഞാന് പുഴുവിന്റെ വീടാണ്, ഇത് ഏകാന്തതയുടെ വീടാണ്, ഇത് മണ്ണിന്റെ വീടാണ്, ഇത് വിജനമായ വീടാ. ഖബർ വിളിച്ചു പറയുമെന്ന് പുന്നാര നബി മുഹമ്മദ് മുസ്തഫ. ഖബർ മനുഷ്യനോട് വിളിച്ചു പറയും, ഇത് പുഴുവിന്റെ വീടാണ്, ഇത് മണ്ണിന്റെ വീടാണ്. ഗ്രാനൈറ്റ് പതിച്ച വീടുകളിൽ കിടന്നുറങ്ങിയ മനുഷ്യനോട് ഖബർ പറയും, പ്രിയപ്പെട്ടവരെ, ടൈൽസും മാർബിളും പതിച്ച് രമ്യഹർമ്മ്യങ്ങളിൽ സൗധങ്ങളിൽ കിടന്നുറങ്ങിയ മനുഷ്യനോട് 6 അടി മണ്ണെന്ന് പറയുന്ന ഖബറുണ്ടല്ലോ, ആ ഖബർ പറയുന്നത് അങ്ങനെയാ, ഇത് മണ്ണിന്റെ വീടാണ്. ലോകത്തൊരു കോടീശ്വരനെയും ഒരു സമ്പന്നനെയും അവന് കോടീശ്വരനായ നിന്റെ പേരില് അവന്റെ ഖബറിൽ ടൈൽസ് പതിക്കില്ല, മാർബിള് പതിക്കില്ല. അവന്റെ ഖബർ മണ്ണറ തന്നെയാ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആ ഖബറിനെ നമുക്ക് വിശാലമാക്കി തരുമാറാകട്ടെ. വല്ലാത്ത വീടാണ് പ്രിയപ്പെട്ടവരെ ഖബർ എന്ന് പറയുന്ന ഭവനോ. ഉസ്മാൻ എന്നവരെ ഖബർ കാണുമ്പോ പൊട്ടിക്കരഞ്ഞിട്ടുണ്ടെന്ന് ഇമാം ബുഖാരി തങ്ങള് തന്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തുകയാ. കാന ഉസ്മാൻ ഇദാ വഖഫ അലാ ഖബറിൻ യബ്കീ ഹത്താ യബുല്ല ലിഹയതുഹു. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, ഞാൻ നേരത്തെ പറഞ്ഞ മഹാൻ, അല്ലാഹു കൊടുത്ത സമ്പത്ത് കൊണ്ട് സ്വർഗം വിലക്ക് വാങ്ങിയ മഹാനായ സയ്യിദുനാ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു തങ്ങള് ഖബറിന്റെ പരിസരത്ത് ചെന്ന് നിന്നാൽ കരഞ്ഞ് കണ്ണുനീരൊലിച്ച് ബഹുമാനപ്പെട്ടവരുടെ താടി രോമങ്ങളെ കണ്ണുനീരിൽ കുതിരുമായിരുന്നു. സ്വഹാബത്ത് ചോദിക്കുമല്ല ഉസ്മാൻ, എന്തിനാ നിങ്ങൾ ഇങ്ങനെ കരയുന്നത്? അന്ത മുബശ്ശറും ബിൽ ജന്നാ. അൽ ബുഖാരി ഉസ്താദ് അവറുകൾ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അല്ലാഹു മഹാനുഭാവൻ ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഞാൻ വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കും. ഒന്നരായ തങ്ങളവറുകൾ ഇവിടെ ദുആക്ക് നേതൃത്വം നൽകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് ഖബർ വല്ലാത്ത വീടാണ് ഖബർ. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയങ്കരനായ സ്വഹാബി മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങള് ഖബർ കാണുമ്പോൾ അങ്ങനെ പൊട്ടിക്കരയുമ്പോ സ്വഹാബത്ത് ചോദിക്കും, എന്തിനാ നിങ്ങൾ കരയണത്? മഹാനായ ഉസ്മാൻ എന്ന ഒരു സ്വഹാബത്തിനോട് പറയും, സ്വഹാബ, അതേ ശരി തന്നെയാ, പുന്നാര നബി തങ്ങൾ എനിക്ക് സ്വർഗമുണ്ടെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, ശരി തന്നെയാണ്. പക്ഷേ ആ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മാ റഅയ്തു മൻളറൻ ഖത്തു ഇല്ലാ വൽ ഖബ്റു അഫ്ളഅ മിൻഹു.
ഞാൻ ഒരുപാട് ബീഭത്സകമായ ഭീതിജനകമായ രംഗങ്ങൾ കണ്ടിട്ടുള്ളവരാ. പക്ഷേ ഖബർ പോലെ പേടിപ്പെടുത്തുന്ന ഒരു രംഗവും ഞാൻ കണ്ടിട്ടില്ല. ഖബർ പോലെ ഭയാനകമായ ഒരു രംഗവും ഞാൻ കണ്ടിട്ടില്ലെന്ന് പുന്നാര നബി തങ്ങൾ പറഞ്ഞതാ. അതുകൊണ്ട് സ്വഹാബാ, ഈ ഖബർ കാണുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റണില്ലെന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഉസ്മാൻ എന്നവര് പൊട്ടിക്കരയുകയാണ്. ഫഇൻ തൻജു മിൻഹാ തൻജു മിൻ ദീ അളീമതി വഇല്ലാ ഫഇന്നീ ലാ ഇഖാലുക നാജിയാ. ആ ഖബറിൽ നിന്ന് രക്ഷപ്പെട്ടാൽ അവിടെ നിന്ന് അങ്ങോട്ട് മുഴുവനും രക്ഷയാ. അതല്ല അവിടെ നിന്ന് പരാജയമാണെങ്കിൽ സുബ്ഹാനല്ലാഹ്, അവിടെ നിന്ന് അങ്ങോട്ട് മുഴുവനും പരാജയമാ. അല്ലാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ബഹുമാനമുള്ള സഹോദരങ്ങളെ, അതാണ് ഖബർ. ഇതൊക്കെ ഓരോ ദിവസവും വഴുതു പറയേണ്ട വിഷയങ്ങളാണ്. സമയത്തിന്റെ ദൗർലഭ്യം കാരണം ഞാൻ വളരെ ചുരുക്കി പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ഞാൻ വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കും. നമ്മുടെ പരിപാടി വളരെ ദീർഘിച്ചു കൊണ്ടുപോകാൻ പറ്റൂല, വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടതുമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വല്ലാത്ത ഭവനമാണ് ഖബർ. ആ ഖബർ കഴിഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂന്നാമത്തെ ലോകം ആലമുൽ മഹ്ശറാണ്. മൂന്നാമത്തെ ലോകം ആലമുൽ മഹ്ശറാണ്. മൂന്നാമത്തെ ലോകം ആലമുൽ മഹ്ശറാണ്. ഫാസ മൻ വജദ മൗളിയ ഖദമൈഹി, രണ്ട് കാൽപാദം ഉറപ്പിച്ച് വെക്കാൻ അവസരം ലഭിച്ചവൻ വിജയിച്ചുവെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. രണ്ട് കാൽപാദം ഉറപ്പിച്ച് വെക്കാൻ അവസരം കിട്ടിയവൻ വിജയിച്ചു. അതാണ് മഹ്ശറ. ദുനിയാവിൽ എത്രയോ എസ്റ്റേറ്റുകൾ ഉണ്ടായിരുന്നവനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ദുനിയാവിൽ ഏക്കർ കണക്കിന് തോട്ടങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ തോട്ടങ്ങളെ അല്ലാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ച ആ എസ്റ്റേറ്റുകളെ പടച്ച തമ്പുരാന്റെ ദീനിന് വേണ്ടി കൊടുത്താൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹ്ശറയിൽ അവന്റെ കാൽപാദം ഉറപ്പിച്ച് വെക്കാൻ അല്ലാഹു അവസരം കൊടുക്കുന്നതാ. അങ്ങനെ ഒരു അവസരം കിട്ടിയാൽ അവന് വിജയിച്ചുവെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മഹ്ശറ ലോകമാണ്. അല്ലാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. എന്താണ് അവിടുത്തെയൊക്കെ കഥ? പ്രിയപ്പെട്ടവരെ, ദുനിയാവിൽ എങ്ങനെ ആരെ പറ്റിച്ചവനാണെങ്കിലും ആരെ ബുദ്ധിമുട്ടിച്ചവനാണെങ്കിലും എല്ലാത്തിനും പ്രതികാരം ചെയ്യപ്പെടുന്ന ലോകമാണ് മഹ്ശറ ലോകം എന്ന് പറയുന്നത്. എല്ലാത്തിനും, അറബിയെ പറ്റിച്ചാലും ബംഗാളിയെ പറ്റിച്ചാലും പഞ്ചാബിയെ പറ്റിച്ചാലും ആരെ പറ്റിച്ചാലും നയാ പൈസ കട്ടാലും കോടികൾ കട്ടാലും കള്ളം തന്നെയാണ്. അടുക്ക കട്ടാലും ആന കട്ടാലും കള്ളം തന്നെയാന്ന് പറയാറില്ലേ? എന്ത് കട്ടാലും ഇന്നത്തെ ഒരു ട്രെൻഡ് അങ്ങനെയാണ്. ഇന്ന് സമൂഹത്തിൽ ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ. അന്ത്യനാളിന്റെ അടയാളങ്ങളെ കൂട്ടത്തിൽ പെട്ടതാണ്. എന്താണ്? സമുദായത്തിന്റെ നേതാക്കന്മാര് തെമ്മാടികളാകുക. അള്ളാഹു കാത്ത് രക്ഷപ്പെടുത്തുമാറാകട്ടെ. എത്ര സ്ഥലത്താണെന്നറിയോ? എത്ര സ്ഥലങ്ങളിലാണ്. ഗൾഫിൽ കുറച്ചു കാലം ജോലി ചെയ്യുക, വിശ്വസ്തനായ അറബി പാവം ഈ ചങ്ങായിനെ വിശ്വസിച്ചു. 5-6 കൊല്ലം കഴിഞ്ഞ് അറബിനെ മുക്കി നാട്ടിലേക്ക് വരിക. കോടികൾ മുക്കിയിട്ടാണ് വരിക. ചെറിയ മുക്കലൊന്നുമല്ല, വമ്പൻ മുക്കലാണ്. കോടികൾ മുക്കി നാട്ടിലേക്ക് വരും. ഒരു 2 കൊല്ലം എല്ലാവരും പറയും, അയ്യേ എന്താ ഓന്റെ ചങ്ങായി, എന്താ ഓന്റെ കഥ, അറബിനെ മുക്കിയിട്ട് വന്നോ എന്നൊക്കെ 2 കൊല്ലം എല്ലാവരും പറയും. 3-ാമത്തെ കൊല്ലവും മെല്ലെ പള്ളിക്ക് കക്കൂസ് ഉണ്ടാക്കാൻ 2 ലക്ഷം, അല്ലെങ്കിൽ പള്ളിക്ക് ഒരു ബോർ ഉപയോഗിക്കാൻ 1 ലക്ഷം. പിറ്റത്തെ കൊല്ലം കമ്മിറ്റി മെമ്പറായി. 2 കൊല്ലം കഴിഞ്ഞാൽ ജമാഅത്തിന്റെ പ്രസിഡന്റ്. പിന്നെ 2 കൊല്ലം കൂടി കഴിഞ്ഞാൽ മൂപ്പര് ഹജ്ജിന് പോയി, നാട്ടിൽ അറിയപ്പെട്ട ഹാജിയാരായി, കാരണവരായി. പണ്ട് കട്ടതും എല്ലാം നാട്ടാർ മറന്നു. ഇപ്പൊ സമൂഹത്തിൽ ഏറ്റവും വലിയ മേലാണനും ഏറ്റവും വലിയ നേതാവും. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അള്ളാഹു നമ്മുടെ നാടിനെയൊക്കെ കാത്ത് സലാമത്താക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ നാടിനെ കാത്ത് രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഇഷ്ടം പോലെ അങ്ങനെയാണ്. അപ്പൊ ആരെ പറ്റിച്ചു വന്നാലും വല്ലാഹി തല്ലാഹി ബില്ലാഹ്, ഖാലിഖായ റബ്ബിന്റെ കോടതിയിൽ രക്ഷപ്പെടാനൊക്കില്ല മോനെ. അല്ലാഹു അനുവദിക്കില്ല. പരിശുദ്ധ പ്രവാചകരെ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാ, ദുനിയാവിലൊരു കൊമ്പുള്ള ആട് കൊമ്പില്ലാത്ത ആടിനെ കുത്തി മലർത്തിയ ആ കൊമ്പില്ലാത്ത ആടിനിക്ക് അല്ലാഹു നാളെ മഹ്ശറയിൽ
കൊമ്പ് കൊടുക്കുന്നതാ. എന്നിട്ട് ആ കൊമ്പ് കൊടുത്തിട്ട് ദുനിയാവിൽ തന്നെ കുത്തി മലർത്തിയ ആടിനെ മലർത്തിയിടാൻ അല്ലാഹു ആജ്ഞാപിക്കുന്നതാ. ഖാല റസൂലുള്ളാഹി, അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിക്കാൻ. മനസ്സിലായോ? കൊമ്പ് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? നമ്മളൊക്കെ നാട്ടുകാരനല്ലേ, വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. കൊമ്പ് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ആടിന്റെ കൊമ്പ് എന്നൊക്കെ പറഞ്ഞാൽ അപ്പൊ അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ച് എല്ലാത്തിനും പ്രതികാരം ചെയ്യപ്പെടും. എല്ലാത്തിനും, മൃഗങ്ങളെ പോലും പ്രതികാരം ചെയ്യപ്പെടുന്ന ഒരു മനുഷ്യന്റെ കഥ പറയാനുണ്ടോ? അല്ലാഹുവിന്റെ റസൂൽ സഹാബത്തിനോട് ചോദിച്ചു, ആരാണ് പാപ്പർ എന്ന് നിങ്ങൾ അറിയുമോ സഹാബ? മനിൽ മുഫ്ലിസ്, ആരാണ് പാപ്പർ? സഹാബത്ത് പറഞ്ഞു, അൽ മുഫ്ലിസു ഫീനാ മല്ലാ ദിർഹമ വലാ മതാ. ഞങ്ങൾക്കറിയാവുന്ന പാപ്പർ സമ്പത്തില്ലാത്തവനാണ്, സമ്പത്തില്ലാത്തവനാണ്, സ്വത്തുക്കളില്ലാത്തവനാണ്. ഇവനാണ് ഞങ്ങൾക്കറിയാവുന്ന പാപ്പർ. പുന്നാര നബി തങ്ങൾ പറഞ്ഞു, അൽ മുഫ്ലിസു മിൻ ഉമ്മത്തി, എന്നാൽ എന്റെ സമുദായത്തിലെ യഥാർത്ഥ പാപ്പർ ആരാണെന്നറിയുമോ? മൻ ജാ യൗമൽ ഖിയാമത്തി ബിസ്വലാത്തിൻ വസകാത്തിൻ വസിയാം. നാളെ റബ്ബിന്റെ കോടതിയിൽ ഇഷ്ടം പോലെ നമസ്കാരങ്ങളോ, ഇഷ്ടം പോലെ നോമ്പും, ഇഷ്ടം പോലെ സക്കാത്തുകളും ഒക്കെയായി അള്ളാഹുവിന്റെ സവിധത്തിൽ വരികയാണ്. പടച്ച തമ്പുരാൻ അവനെ സ്വർഗത്തിലേക്ക് പറഞ്ഞേക്കാൻ ഒരുങ്ങുമ്പോ അതാ ഓരോരുത്തരായി ഒരു വരിയായി വരികയാണ്. അള്ളാഹിന്റെ മുമ്പിൽ വന്നിട്ട് പറയുന്നു, റബ്ബേ ഖദ് ളറബ ഹാദാ ഖദ് സഫക ദമ ഹാദാ ഖദ് ഖതല ഹാദാ ഖദ് ശതമ ഹാദാ. ഇവൻ എന്നെ ചീത്ത പറഞ്ഞവനാണ്, ഇവൻ എന്നെ അടിച്ചവനാണ്, ഇവൻ എന്നെ സമുദായത്തിന്റെ മധ്യത്തിൽ വഷളാക്കിയവനാ, ഇവൻ എന്നെ പറ്റിച്ചവനാണ് റബ്ബേ, ഇവൻ എന്റെ സമ്പത്ത് അപഹരിച്ചെടുത്തവനാ, ഇവൻ എന്നെ പറ്റി ഇല്ലാത്തത് പറഞ്ഞവനാ, ഇവൻ എന്നെ പറ്റി ഉള്ളത് തന്നെ ഞാൻ ഇഷ്ടപ്പെടാത്ത രൂപത്തിൽ എല്ലാവരോടും പറഞ്ഞു നടന്നവനാ. ഓരോരുത്തരായി വന്നുകൊണ്ട് അവനെ പറ്റി റബ്ബിനോട് പരാതി പറയുമ്പോ ജീവിതത്തിൽ ഒരിക്കലും കളവ് പറയാത്ത പുന്നാര നബി തങ്ങളെ പഠിപ്പിക്കുകയാ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇവൻ ചെയ്ത നമസ്കാരങ്ങള്, ഇവൻ ചെയ്ത നോമ്പുകള്, ഇവൻ ചെയ്ത സക്കാത്തുകൾ, ഇവൻ ചെയ്ത നല്ല കർമ്മങ്ങള് എല്ലാം ആരൊക്കെയാണോ അവൻ ഉപദ്രവിച്ചത് അവർക്കൊക്കെ വിതരണം ചെയ്യുന്നതാ. ആരെയെല്ലാമാണ് ദുനിയാവിൽ ഇവൻ പ്രയാസപ്പെടുത്തിയത് അവർക്കൊക്കെ വിതരണം ചെയ്യും. നമ്മൾ ആലോചിച്ച് നോക്ക്, നമ്മൾ ചെയ്ത അമൽ തന്നെ വളരെ കുറവാണ്, ചെയ്ത അമൽ തന്നെ വളരെ കുറവാണ്. അതിൽ തന്നെ ആ ചെയ്യുന്ന തന്നെ പലരും പല ജാതി കോലത്തിലാണ്. നിസ്കാരമൊന്നും പറയണ്ട, നമ്മുടെ ചെറുപ്പക്കാരൻ നിസ്കാരമൊക്കെ പറയണ്ട, അല്ലാ അതൊക്കെ ഒന്നും പറയാൻ പറ്റാത്ത കോലത്തിലാണ്. മുമ്പിൽ ഇന്നത്തെ ചെറുപ്പക്കാരൻ്റെ മുമ്പിൽ നിന്നിട്ട് ബാക്കിൽ നിന്ന് നിസ്കരിക്കാൻ പറ്റൂല, ആ കോലത്തിലാണ്. കാരണം ഓൻ സുജൂദ് ചെയ്യുമ്പോൾ കാണാൻ പറ്റാത്തൊക്കെ കാണും, ദുനിയാവും ആകാശവും ഒക്കെ. അള്ളാഹു കാത്ത് രക്ഷപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ ചെറുപ്പക്കാരെ വേഷവിധാനങ്ങൾ ഒന്നും പറയണ്ടല്ലോ. കാഞ്ഞങ്ങാട് ഭാഗത്ത് എങ്ങനെയാ നിനക്ക് അറിഞ്ഞൂടെ? വലിയ മാറ്റമൊന്നും ഉണ്ടാകാനിടയില്ല. കാസർഗോട്ടെ ജില്ലയല്ലേ, ഏതായാലും കാസർഗോഡ് ജില്ല തന്നെയാണല്ലോ എന്തായാലും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, മറ്റു ജില്ലകളിൽ ഒന്നും കാണാത്ത ഒരു തരം പരിഷ്കാരങ്ങളും ഒരു തരം ഫാഷനുമാണ് കാസർഗോഡ് ജില്ലയിൽ നമുക്ക് കാണാൻ സാധിക്കുക. അത് എന്താണെന്നറിയില്ല, എങ്ങനെ കടന്നു വന്നു, എവിടുന്നാണ് വരുന്നത് എന്നൊന്നും അറിയില്ല. എല്ലാം വരുന്നത് ഇവിടുന്നാണ്. ഇപ്പൊ ഒരു പാട്ട് വന്നില്ലേ, മാഹിയിലെ പെൺപിള്ളേരെ കണ്ടുക്കോ, പിന്നെന്താ അതാ ചിരിക്കണം, പിന്നെന്താ ദക്കീറത്തിലെ പെൺകുട്ടികൾ. എന്തൊക്കെയാണ് റഹ്മാനെ, നമ്മുടെ പെൺകുട്ടികളൊക്കെ ഹയാ ലജ്ജ എന്ന് പറയണത് അങ്ങോട്ട് നഷ്ടപ്പെട്ടോ ഇല്ലേ? അൽ ഹയാഉ ശുബതും മിനൽ ഈമാൻ. ലജ്ജ എന്ന് പറയണത് ഈമാനിന്റെ ഭാഗമാ. ഇല്ല ഇല്ല അല്ലേ? അതും അതിന്റെ ഉത്ഭവം എവിടാ? ഈ പാട്ടിന്റെ ഉത്ഭവം എവിടെയാ? ഒന്ന് പറ, എവിടെയാ? നല്ല പറഞ്ഞാൽ മതി. നമ്മുടെ നാട്ടിൽ തന്നെയാണ്, നമ്മുടെ നാട്ടിലാണ് ഇതിന്റെ ഉത്ഭവം. എല്ലാത്തിന്റെ ഉത്ഭവം നമ്മുടെ നാട്ടിലാണ്. എല്ലാ തോന്നിവാസവും അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. മാലിക്കുദ്ദീനാർ തങ്ങൾ കിടന്നുറങ്ങുന്ന മണ്ണാണ്, ഒട്ടനവധി ഔലിയാക്കൾ കിടന്നുറങ്ങുന്ന മണ്ണാണ്. പറഞ്ഞിട്ടെന്താ കാര്യം? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മഹാന്മാരൊന്നും പൊരുത്തപ്പെടാത്ത രൂപത്തിൽ കാസർകോട്ടെ ചെറുപ്പക്കാരും യുവ സഹോദരികളും കോളേജ് കുമാരികളൊക്കെ വിലസി നടക്കുകയാണ്. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. നല്ലോണം നമ്മുടെ സഹോദരിമാരുടെയും നമ്മുടെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരുടെ കാര്യത്തിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, നല്ലോണം ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മൾക്ക് നന്നാക്കി തരുമാറാകട്ടെ.
ഭയങ്കര പ്രശ്നം, ഭയങ്കര വിഷമമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭയങ്കര കഷ്ടമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നെന്താ, എവിടെയായിരുന്നു ഞാൻ ഇങ്ങോട്ട് എത്തിയത്? അല്ലാഹ്, നിങ്ങൾ മറന്നു, ഞാനും മറന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്താ? അൽ മുഫ്ലിസു ഫീനാ മല്ല ദിർഹമ വലാ മത്താഅ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ദുനിയാവിൽ അന്യനെ ഗീബത്ത് പറഞ്ഞവൻ, അന്യനെ നമീമത്ത് പറഞ്ഞു നടക്കുന്നവൻ, ദുനിയാവിൽ ഇല്ലാത്തത് പറയുന്നവൻ, ഇവരൊക്കെ നാളെ പഠിച്ചവന് മുമ്പിൽ ബുദ്ധിമുട്ടാകും. ഞാൻ പറഞ്ഞു വന്നതാണ്. നമ്മളൊക്കെ ഏതായാലും അമൽ ചെയ്തിട്ടില്ല, ചെയ്യുന്ന അമൽ വളരെ കുറവാണ്. ആ അമലുകളുടെ കോലം പറയേണ്ട കാര്യമില്ല. ആ രൂപത്തിലാണ് നിസ്കാരമൊക്കെ. പിന്നെ ആകെ ചെയ്തിട്ടുണ്ടാകുക വളരെ കുറച്ച് അമലുകൾ. ആ അമലുകൾ പോലും പ്രിയപ്പെട്ടവരെ നമ്മൾ ഗീബത്ത് പറഞ്ഞ്, നമീമത്ത് പറഞ്ഞ്, തോന്നിവാസം പറഞ്ഞ് നമ്മുടെ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട ഗതികേട് ആഖിറത്തിൽ വരുമെന്ന് മുഹമ്മദ് മുസ്തഫ. നല്ലോണം സൂക്ഷിക്കണം. അതാണ് മഹ്ശറ വൻ സബ. അതാണ് അവസാനം റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇവൻ ചെയ്ത അമലൊക്കെ കൊടുത്ത് തീർന്നു. ഇവൻ 15 ഹജ്ജ് ചെയ്തവനാണ്. ഞാൻ 15 ഹജ്ജ് ചെയ്ത ആളാണ്. പറഞ്ഞിട്ട് കാര്യമില്ലടോ. 15 അല്ല 25,000 ഹജ്ജ് ചെയ്താലും കൊടുത്ത് തീരും. നീ പറഞ്ഞ ഗീബത്ത് അതിന് മാത്രമുണ്ട്. നാട്ടിൽ ഒരാളെ വെറുതെ വിട്ടിട്ടില്ല. എല്ലാരും പറഞ്ഞിട്ടുണ്ട് ചീത്ത. ഇവനിങ്ങനെ നോക്കുകയാണ്, ഇനി ആരൊക്കെയാ വരുന്നത് നോക്കുമ്പോണ്ട് എല്ലാരും വരുന്നുണ്ട്. കാതിർച്ചുണ്ട്, ഔക്കർച്ചുണ്ട്, പോക്കർച്ചുണ്ട്, മമ്മച്ചുണ്ട്, എല്ലാരും ഉണ്ട്. കൂട്ടത്തിൽ ആരും ഉണ്ട്? പാത്തുമ്മ ഉണ്ട്, ആമിന ഉണ്ട്, ഖദീസാത്തുണ്ട്, എല്ലാരും ഉണ്ട്. കാരണം ഇവൻ അവരെയും വെറുതെ വിട്ടിട്ടില്ല. ആണുങ്ങളെ മാത്രമല്ല, പെണ്ണുങ്ങളെയും വെറുതെ വിട്ടിട്ടില്ല. എല്ലാരെയും ഗീബത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുണ്ട് ചില മനുഷ്യന്മാർ. രാവിലെ സുബഹി നിസ്കരിച്ച് യാ അല്ലാഹ് അല്ലെ, ഔക്കർച്ചാന്റെ കടയിൽ ചെന്നിട്ട് ഒരു കട്ടൻ ചായ മുറുക്കിയിട്ട് വീടിയും വലിച്ചിട്ട് ഇങ്ങനെ ഗീബത്ത് പറ. എന്തോ ഒരു സുഖാണ്. ഞമ്മക്കല്ല കേട്ടോ, പറയണവർക്ക് എന്തോ ഒരു സുഖാണ്. രാവിലെ തന്നെ ഇങ്ങനെ കുറെ ആളുകൾ ഇറച്ചു നിന്നുക. പടച്ചോന്റെ മുമ്പിൽ വല്ലാഹി രക്ഷപ്പെടൂല. സൂക്ഷിക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതേപോലെ തന്നെ വാട്സപ്പിൽ അങ്ങനെ പ്രചരിപ്പിക്കുന്ന ആളുകൾ ഈ അടുത്ത കാലത്തായി നമ്മുടെ ജില്ലയിൽ ഇഷ്ടം പോലെ കണ്ടതാണ്. വാട്സപ്പിൽ ഇല്ലാത്ത വാർത്തകൾ ഇങ്ങനെ ഉണ്ടാക്കി പറയാം. ഇല്ലാത്ത വാർത്തകൾ ഒരുപാട് സൃഷ്ടിക്കുക. 4 ദിവസം ഇങ്ങനെ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഒന്നായിട്ട് അങ്ങനെ ഏതെങ്കിലും ഒരു ആണിന്റെയും ഏതെങ്കിലും ഒരു പെണ്ണിന്റെയും പേര് ചേർത്ത് ഇങ്ങനെ വെറുതെ കഥ മെനയാ. 4 ദിവസം കഴിഞ്ഞിട്ട് ഫേക്ക് ന്യൂസ് തീർന്നു, എല്ലാം പോയി. 4 ദിവസം കഴിഞ്ഞിട്ട് വെറുതെയാണത്. എന്താ ചെയ്യാ? പഠിച്ചോ, വെറുതെ വിടുവോ? അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹ്ശറ വൻ സബയിൽ ഇതിനെക്കുറിച്ചെല്ലാം വിചാരണ ചെയ്യപ്പെടുന്നതാണ്. സൂക്ഷിക്കണം പ്രിയപ്പെട്ട ഉമ്മ. സഹോദരിമാർക്കാണ് ഗീബത്ത് പറയുന്നത് ഒരിത്തിരി കൂടുതൽ. സഹോദരിമാർക്കാണ്. 3 ആളുകൾ ഒരുമിച്ച് കൂടിയാൽ 4ാമതൊരു പെണ്ണിനെ കുറിച്ച് പറയാത്ത ദിവസങ്ങൾ ഉണ്ടാകില്ല. സഹോദരിമാർക്ക് ഗീബത്ത് പറയാനും നമീമത്ത് പറയാനും ഒരിത്തിരി താല്പര്യം കൂടുതലാണ്. അള്ളാഹു നമ്മുടെ ഉമ്മമാരൊക്കെ സ്വർഗത്തിലാക്കുമാറാകട്ടെ. അപ്പൊ 4ാമത്തെ, പ്രിയപ്പെട്ടവരെ, ഞാൻ വിശദീകരിക്കുന്നില്ല, തങ്ങൾ ഇവിടെ ഇരുത്തി ഇങ്ങനെ കുറെ സംസാരിക്കുന്നത് ശരിയല്ല. 3ാമത്തെ ലോകം ആലമുൽ മഹ്ശറാണെങ്കിൽ 4ാമത്തെ ലോകം ആലമുൽ ജന്ന ഔ ആലമുൻ നാർ. ഒന്നുകിൽ സ്വർഗലോകമാണ്, അല്ലെങ്കിൽ നരകലോകമാണ്. പ്രിയപ്പെട്ടവരെ, ഒന്നുകിൽ സ്വർഗലോകം അല്ലെങ്കിൽ നരകലോകം. വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅവാ. ആരൊരാൾ അല്ലാഹുവിനെ പേടിച്ചുകൊണ്ട് തോന്നിവാസങ്ങളിൽ നിന്ന് മാറി നിന്നുവോ, വ്യഭിചാരത്തിൽ നിന്ന്, കള്ളുകുടിയിൽ നിന്നും, പെണ്ണുപിടിയിൽ നിന്ന് ആരെല്ലാം മാറി നിന്നുവോ, വനഹൻ നഫ്സ അനിൽ ഹവാ, മനസ്സ് പറയുന്ന സർവ്വ തിന്മകളിൽ നിന്നും ശരീരത്തെ ആരെല്ലാം അകറ്റി നിർത്തിയോ, അത്തരം ആളുകളുടെ ഭവനമാണ് സ്വർഗമെന്ന് ഖാലല്ലാഹു അസ്സ വജൽ. അത്തരം ആളുകളുടെ വീടാണ് സ്വർഗം. എന്താണ് സ്വർഗത്തിന്റെ കഥ? സ്വർഗത്തിന്റെ കഥ മാസങ്ങളോളം മേൽ പറഞ്ഞാലും തീരൂലെന്നാണ്. ഭയങ്കര അനുഗ്രഹമാണ്, വല്ലാത്ത അനുഗ്രഹം. അള്ളാഹു പറഞ്ഞു, അഅത്തുൽ ഇബാദി, എന്റെ അടിമകൾക്ക് ഞാൻ ഒരുക്കി വെച്ചിരിക്കുകയാണ്. സ്വർഗവാസികളായ എന്റെ അടിമകൾക്ക് ഞാൻ ഒരുക്കി വെച്ചിരിക്കുന്നത് എന്താ? മാലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമീഅത് വലാ ഖതറ അലാ ഖൽബി ബശർ. ഒരു മനുഷ്യനും കണ്ടിട്ടില്ലാത്ത, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യന്റെ ഹൃദയത്തിലും തോന്നുക പോലും ചെയ്തിട്ടില്ലാത്ത അനുഗ്രഹം. അതാണ് നാം സ്വർഗത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്. അള്ളാന്റെ പരിശുദ്ധ പ്രവാചകർ സ്വഹാബത്തിനോട് പറയാ, നിങ്ങൾക്ക് സ്വർഗത്തിൽ ഏറ്റവും ചെറിയ സുഖം അനുഭവിക്കുന്നവനെ ഞാൻ പരിചയപ്പെടുത്തണോ?
സ്വഹാബത്ത് പറഞ്ഞു, അതെ യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, മൻ ലഹു 80,000 ഖാദിം. ആരാണ് സ്വർഗത്തിൽ ഏറ്റവും ചെറിയ സുഖം അനുഭവിക്കുന്നവന്? 80,000 മലക്കുകൾ അവന്റെ ഖാദിമീങ്ങളാ, അവന്റെ സേവകന്മാരാണ്, അവന്റെ ആജ്ഞാനുവർത്തികളായി 80,000 മാലാഖമാരെ അല്ലാഹു നിയമിക്കുന്നതാണ്. ഇവൻ എന്ത് പറഞ്ഞാലും അത് ചെയ്തു കൊടുക്കാൻ 80,000 മലക്കുകൾ. ഇവൻ വിചാരിക്കും, പഠിച്ചോനെ ഞാനാണല്ലോ ഈ റബ്ബേ ഈ സ്വർഗത്തിൽ ഏറ്റവും വലിയ സുഖം അനുഭവിക്കുന്നവൻ, എന്താ വിചാരിക്കാതിരിക്കുക? എന്തായാലും വിചാരിക്കുമല്ലോ. 80,000 മലക്കുകൾ ചുറ്റും കൂടിയിരിക്കുമ്പോൾ ആരാ വിചാരിക്കാത്തത്? അവൻ വിചാരിക്കും ഞാനാണ് ഈ സ്വർഗത്തില് ഏറ്റവും വലിയ സുഖം അനുഭവിക്കുന്നവനെന്ന്. പക്ഷേ പുന്നാര നബി തങ്ങൾ പറയുകയാണ്, അവൻ അങ്ങനെ വിചാരിച്ചാലും അവനാണ് സ്വർഗത്തിൽ ഏറ്റവും ചെറിയ സുഖം അനുഭവിക്കുന്നവൻ. ഖാല റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആർക്കാണ് നരകമുള്ളത്? അമ്മാമൻ തഗാ വആസറൽ ഹയാത്തദ് ദുനിയാ ഫഇന്നൽ ജഹീമ ഹിയൽ മഅവാ. ആരൊരാൾ ദുനിയാവിന് വേണ്ടി മാത്രം ജീവിച്ചുവോ, ആരൊരാൾ ദുനിയാവിനെ സ്വായത്തമാക്കാൻ വേണ്ടി മാത്രം ജീവിച്ചുവോ, ദുനിയാവിന് വേണ്ടി മാത്രം അള്ളാനെ മറന്ന് ദുനിയാവിൽ ആരൊക്കെ ജീവിച്ചുവോ? ചെറുപ്പക്കാരൊക്കെ നല്ലോണം ശ്രദ്ധിച്ചോ? സഹോദരിമാര് എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കണേ. ആരെല്ലാം അല്ലാഹനെ മറന്നുകൊണ്ട് ദുനിയാവില് തോന്നിവാസങ്ങൾ ചെയ്തു കൂട്ടുന്നുവോ, ഫഇന്നൽ ജഹീമ ഹിയൽ മഅവാ. നരകമാണ് അവന്റെ ഭവനമെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പഠിപ്പിക്കുകയാണ്. അവന്റെ ഭവനം നരകമാണ് അവന്റെ ഭവനം, നരകമാണ്. എന്താ നരകത്തിന്റെ പ്രത്യേകത? റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നു, നരകത്തിൽ ഏറ്റവും ചെറിയ ശിക്ഷ അനുഭവിക്കുന്നവൻ ആരാന്നറിയോ? മൻ ലഹു നഅലാനി മിനന്നാർ. അവന് തീനാലുള്ള 2 ചെരുപ്പുകൾ ധരിപ്പിക്കപ്പെടും. തീ കൊണ്ട് നിർമ്മിക്കപ്പെട്ട 2 ചെരുപ്പുകൾ. ആ ചെരുപ്പ് അങ്ങോട്ട് ധരിച്ചാൽ കാൽപാദം മുതൽ തലച്ചോറ് വരെ വെന്തുരുകുന്നതാണ്. വെന്തുരുകുന്നുവെന്ന് മാത്രമല്ല, സഹോദരിമാരടുപ്പത്ത് ചോറ് വെച്ചാൽ ആ ചോറിങ്ങനെ തിളച്ച് മറിയുമല്ലോ. ആ തിളച്ച് മറിയുമ്പോൾ ഒരു ശബ്ദം ഉണ്ടാകും. അതുപോലെ ഇവന്റെ തലച്ചോറ് ഇങ്ങനെ കലങ്ങി മറിഞ്ഞ് ചോറ് തിളക്കുന്നത് പോലെ ഇങ്ങനെ ശബ്ദമുണ്ടാകും. അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിക്കുക, നാളെ നരകവാസി അനുഭവിക്കാൻ പോകുന്ന ദുഃഖകരമായ കാഴ്ചയാണ്. അവൻ വിചാരിക്കും, പഠിച്ചോനെ ഞാനാണല്ലോ റബ്ബേ ഈ നരകത്തിൽ ഏറ്റവും വലിയ ശിക്ഷ അനുഭവിക്കുന്നവനെന്ന്. പുന്നാര നബി തങ്ങൾ പറഞ്ഞു, അവൻ അങ്ങനെ വിചാരിച്ചാലും അവനാണ് നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ അനുഭവിക്കുന്നവൻ. ഖാല റസൂലുള്ളാഹി തങ്ങൾ പറയും, അവനാണ് ഏറ്റവും ചെറിയ ശിക്ഷ അനുഭവിക്കുന്നവൻ. അള്ളാഹു നമ്മെ കാത്ത് സലാമത്താക്കുമാറാകട്ടെ. അപ്പൊ ആലമുൽ അർവാഹ്, ആലമുൽ ബർസഖ്, ആലമുൽ മഹ്ശർ, ആലമുൽ ജന്ന ഔ ആലമുൻ നാർ, 4 ലോകം. ഒന്നാമത്തെ ലോകം കഴിഞ്ഞു വന്നവരാണ്. ഇനി 3 ലോകം നമ്മൾ അഭിമുഖീകരിക്കാനുള്ളവരാണ്. മരണമെന്ന യാഥാർത്ഥ്യത്തിന് കീഴടങ്ങേണ്ടവരാണ്. അതുകൊണ്ട് ദുനിയാവിലെ ഓരോ നിമിഷങ്ങളും പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന് വേണ്ടി ചെലവഴിക്കാൻ ബഹുമാന്യരായ സഹോദരന്മാരോട് രണ്ടാമതായും ഒന്നാമതായി എൻ്റെ നഫ്സിനോടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് നല്ലവരായി ജീവിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. പുന്നാര നബി തങ്ങൾ പറഞ്ഞു, ഇദാ സറത്തുക ഹസനതുക വസാഅതുക സയ്യിഅതുക ഫഅൻത മുഅ്മിനുൻ. പുന്നാര നബി തങ്ങൾ പറഞ്ഞു, നിന്റെ മനസ്സിൽ നീ ഒരു നന്മ ചെയ്താൽ, നീ ഒരു ദിവസം 5 നേരം സുന്ദരമായി ജമാഅത്തായി നമസ്കരിച്ചു, അല്ലെങ്കിൽ വേറെ വല്ല നന്മയും ചെയ്താൽ അത് നിന്റെ മനസ്സിൽ സന്തോഷമുണ്ടാകുമെങ്കിൽ, അത് നിന്റെ മനസ്സിന് വല്ലാത്തൊരു ആനന്ദമുണ്ടാക്കുമെങ്കിൽ, അതേപോലെ വസാഅതുക സയ്യിഅതുക, നീ ഒരു തെറ്റ് ചെയ്താൽ ആരെങ്കിലും എന്തെങ്കിലും ഗീബത്ത് പറഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും കരുതായ്മകൾ ചെയ്താൽ അത് നിന്റെ മനസ്സിനെ വേദനിപ്പിക്കുമെങ്കിൽ ഫഅൻത മുഅ്മിനുൻ, അത് നിന്റെ ഹൃദയത്തിന്റെ ഈമാനിന്റെ ഭാഗമാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഹൃദയത്തിൽ ഒരു തരി ഈമാനുള്ളവർക്കേ അങ്ങനെ ഉണ്ടാകൂ. ഒരു നന്മ ചെയ്താൽ സന്തോഷം ഉണ്ടാകൂ, ഒരു തിന്മ ചെയ്താൽ വേദന ഉണ്ടാകൂ. റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ആർക്കറിയാം, ഓരോരുത്തർക്കും അറിയാം ഓരോരുത്തരുടെ കഥ. എനിക്കറിയാം എൻ്റെ കഥ, നിങ്ങൾക്കറിയാം നിങ്ങളുടെ കഥ. ഓരോരുത്തരും ചിന്തിക്കുക, തിന്മ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിന് വേദന അനുഭവപ്പെടാറുണ്ടോ? വല്ല നന്മയും ചെയ്യുമ്പോൾ ഹൃദയത്തിന് സന്തോഷം വരാറുണ്ടോ? അത് ഈമാനിന്റെ അടയാളമാണ്.
അങ്ങനെ ഇല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ ഇനി അതുണ്ടാക്കാനുള്ള ശ്രമം നടത്തുക. അള്ളാഹു നമുക്കൊക്കെ പരിപൂർണമായ ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നരായ തങ്ങളവറുകളെ എടുത്ത് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ദുനിയാവിൽ ചെയ്ത അനുഗ്രഹങ്ങൾ അത്രയും പടച്ച തമ്പുരാന്റെ ദീനിന് വേണ്ടി കഴിവിന്റെ പരമാവധി ചെലവഴിക്കാൻ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അവൻ തന്ന ആയുസ്, അവൻ തന്ന സമ്പാദ്യം, അവൻ തന്ന സന്താനങ്ങൾ, അവൻ തന്ന ആരോഗ്യം, അവൻ തന്ന എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ഈ അനുഗ്രഹങ്ങളുടെയൊക്കെ ഒരു വിഹിതം ചെലവഴിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ ഭാഷണത്തിന് വിരാമമിടുകയാണ്. പ്രിയപ്പെട്ടവരെ, ബഹുമാന്യ സഹോദരങ്ങളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മയൊക്കെ അവന്റെ മുത്തഖിങ്ങളെ കൂട്ടത്തിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.